ശ്രീഹരിം പരമാനന്ദമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരംപരാം. ബോധാനന്ദം ച കല്യാണം മലാനന്ദമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്ദഗുരും. ആയുർവേദ ശാസ്ത്രത്തിന് ഒരു കാലത്ത് സാർവലൗകിക മാനം നൽകിയ ചിന്തകളിലൂടെ പോകുന്നതിനാണ് നാം ഒരുങ്ങി വന്നത്. കാലാർത്ഥകർമ്മങ്ങളെ നമ്മൾ കണ്ടു. രണ്ടാമത് ആയുർവേദത്തിൻ്റെ ശരീരശാസ്ത്രത്തെ നാം കണ്ടു. മൂന്നാമത് ബലമാണ് ആരോഗ്യമെന്ന ആയുർവേദ ചിന്തയെയും നാം കാണുകയാണ്. ബലമൊന്ന് വ്യാധി ക്ഷമത്വബലവും രണ്ട് വ്യാധി പ്രതിബന്ധകത്വ ബലവുമാണെന്ന് നാം കണ്ടു. രണ്ടു ബലങ്ങളും നഷ്ടപ്പെടാത്ത വിധം, രണ്ടു ബലങ്ങളെയും ബാധിക്കാത്ത വിധമായിരിക്കണം ആഹാരവും നീഹാരവും വ്യായാമവും ഉറക്കവും തൊഴിലും സാമൂഹ്യ ഘടനയും സാംസ്കാരിക ഘടനയും ചികിത്സയും ഔഷധവും എല്ലാം എല്ലാം. നാം ശ്രദ്ധിക്കേണ്ടത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പെഴുതിയ ഒരു ശാസ്ത്രത്തിൽ ഇന്നത്തെ ഉപകരണങ്ങളോ ഇന്നത്തെ ജീവിത രീതികളോ ഇന്നത്തെ പഠനങ്ങളോ ഇന്നത്തെ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റികളോ ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചത് അങ്ങനെയൊന്നുമില്ലെന്ന് ചരിത്രത്തിൽ പറയുന്നത് കൊണ്ടാണ്. ശിലായുഗ മനുഷ്യൻ മുതലുള്ള പുരോഗതിയെ വർണ്ണിക്കുന്ന ആധുനിക ചരിത്രത്തിൻ്റെ രേഖാസാക്ഷ്യം വച്ചുകൊണ്ട് പറഞ്ഞാൽ അന്നത്തെ മനുഷ്യൻ രോഗത്തിൻ്റെ ബാഹ്യകാരണങ്ങളെ തേടിയതിനേക്കാളേറെ ആന്തരിക കാരണങ്ങളെ തേടുകയും അത് ഗ്രാഹകബലം അഡാപ്റ്റേഷൻ പവർ ഏതൊക്കെ സാമ്യം വന്ന് ഗ്രഹിക്കാം. കാലം, ദേശം, ദ്രവ്യം തുടങ്ങിയവയും അതേപോലെ തന്നെ ആഹാരം, വസ്ത്രധാരണം, കുടുംബം, ഉറക്കം തുടങ്ങിയവയും വിവിധതരം തൊഴിലുകളും കലാരൂപങ്ങളുമെല്ലാം ആധുനികർ ഒരു സാഹിത്യകാരനോ കലാകാരനോ ശാസ്ത്രകാരനോ മതനേതാവോ ഭരണാധികാരിയോ ഒന്നും അയാളുടെ തന്നെയോ
അയാൾ ജീവിക്കുന്ന സമൂഹത്തിൻ്റെയോ ആരോഗ്യത്തെക്കുറിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടവനാണെന്ന് അല്പം പോലും ധരിക്കുന്നില്ല. ആരോഗ്യശാസ്ത്രത്തിൽ നിന്ന് വളരെ അകലെയാണ് കാറ്ററിങ്ങും ഹോട്ടലിയറിങ്ങും വിദ്യാഭ്യാസവും സാമൂഹ്യ രചനയും രാഷ്ട്രീയ ക്രമങ്ങളും ഭരണവും വ്യവസായവും മതാനുഷ്ഠാനങ്ങളും എല്ലാം ഇന്ന്. ഒരു മതം അതിൻ്റെ അനുഷ്ഠാനങ്ങളിലൂടെ പോകുമ്പോൾ ആ മതത്തിലെ അംഗങ്ങൾക്കും അവരോട് ഇടപഴകുന്ന ജനങ്ങൾക്കും ബലം നഷ്ടപ്പെടരുത് എന്നൊരു നിഷ്കർഷ വികാരം കൊണ്ടിന്ന് വച്ചു പുലർത്തുന്നില്ല. ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ ഒരു മീറ്റിങ്ങിന് അംഗങ്ങളെ വിളിച്ചു കൂട്ടുമ്പോൾ ആ കൂട്ടായ്മയിൽ ഉപയോഗിക്കുന്ന പദങ്ങൾ അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ അവിടെ നടത്തുന്ന ഗോഗ്വാവിളികൾ അവരൊന്നിച്ച് ചേർന്നിരിക്കുമ്പോൾ കഴിക്കുന്ന ആഹാരം ഇവയൊന്നും അതിലിടപെടുന്ന വ്യക്തിയുടെയും അതിൻ്റെ ഫലമനുഭവിക്കുന്ന ജനതയുടെയും ആരോഗ്യത്തെ കാംക്ഷിച്ചല്ല എന്നത് സ്പഷ്ടമാണ്. ഒരു പത്രം രൂപകൽപ്പന ചെയ്യുമ്പോൾ കുട്ടികൾക്കു വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ, വധൂവരന്മാർക്കു വേണ്ടിയുള്ള പരിപാടികൾ, കൗമാരപ്രായക്കാരെ ഉദ്ദേശിച്ചുള്ള പ്രോഗ്രാമുകൾ, അച്ഛനമ്മമാർക്കു വേണ്ടി വൃദ്ധന്മാർക്കു വേണ്ടി ഒക്കെ നടത്തുന്ന പ്രോഗ്രാമുകൾ ചാനലുകളിലും മാധ്യമങ്ങളിലുമൊക്കെ ഒട്ടു വളരെയാണ്. ഇവർക്കൊക്കെ വേണ്ടി നടത്തുന്ന പ്രോഗ്രാം അവരുടെ ആരോഗ്യത്തെ കാംക്ഷിച്ചും നിലവിലുള്ള അവരുടെ ഗ്രാഹകബലം അഡാപ്റ്റേഷൻ പവർ കൂട്ടാനുതകുമാർ അവരുടെ വ്യാധിക്ഷമത്വബലം ഇമ്മ്യൂണിറ്റി അതിനെ നഷ്ടപ്പെടുത്താതെ വർദ്ധിപ്പിക്കുവാൻ പാകത്തിനുമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് നമുക്ക് നിർബന്ധമില്ല. ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ഒരിടപാടോ കൊണ്ട് ശരീരത്തിൻ്റെ പ്രതിരോധബലം റെസിസ്റ്റൻസ് പവർ നഷ്ടപ്പെടുമ്പോഴാണ് ഏത് രോഗത്തിനും കയറി നിരങ്ങാവുന്ന ഒരിടമായി നമ്മുടെ ശരീരവും മനസ്സും മാറുന്നത്. ഇത്തരമൊരവസ്ഥിതിയിലേക്ക് മാനവികതയെ തള്ളിയിടാൻ പോകുന്ന നൂറുകണക്കിന് ചുറ്റുപാടുകളാണ് സജീവമായിരിക്കും. അവയെ നിർമാർജനം ചെയ്യും വിധം എന്ന് പറഞ്ഞാൽ ഈ ബലങ്ങൾക്കെല്ലാം ദോഷം വരാതെ ചികിത്സയും ജീവിതരീതിയും ആഹാരവും കലയും സാഹിത്യവും വിദ്യാഭ്യാസവും രൂപപ്പെടുത്താൻ. കുറെ പണത്തെ കാംക്ഷിച്ച് ഏതോ രാജ്യത്തിനു വേണ്ടി
സൗരജീവിയായ മനുഷ്യനെ രാത്രിയിൽ ഉണർത്തിയിരുത്തിയും പകലുറക്കിയും രാഷ്ട്രത്തിൻ്റെ ഖജനാവും വ്യക്തിയുടെ ഖജനാവും വർദ്ധിപ്പിച്ചെടുത്തു വന്ധ്യമായ ഒരു മനസ്സും ശരീരവും വന്ധ്യമായ ഭൂമിയുമാക്കി മാറ്റി നമ്മുടെ രാജ്യത്തെയും അതിലെ ജനതയെയും അവൻ്റെ ജീവിതത്തെയും ഊഷരമാക്കി മാറ്റുന്ന മരുപ്പറമ്പ മാറ്റുന്ന കല കൊണ്ടും സാഹിത്യം കൊണ്ടും പഠനം കൊണ്ടും തൊഴിൽ കൊണ്ടും സർവോപരി ചികിത്സ കൊണ്ട് ആധുനികമായിരിക്കുന്ന ഒരു ചുറ്റുപാടിൽ ഏറ്റവും പ്രാചീനമായി ഈ ശാസ്ത്രം നമ്മോട് പറയുന്നു, ഒരുവൻ്റെ വ്യാധിപ്രതിബന്ധകത്വ ബലവും വ്യാധിക്ഷമത്വ ബലവും അല്പം പോലും തകർക്കാതെ വേണം ചികിത്സാശാസ്ത്രം രൂപപ്പെടാനാണ്. ആധുനിക ശസ്ത്രക്രിയകളും ഉപയോഗിക്കുന്ന ഔഷധങ്ങളും അവയുടെ പാർശ്വഫലങ്ങളും ആധുനിക ആഹാരരീതികളും വിഹാരരീതികളും ആധുനികോത്തര സംസ്കൃതിയുടെ ഫലമായി ഉദയം ചെയ്തിട്ടുള്ള ആശുപത്രികളും അവയിലെ കിടക്കകളും ഉൾപ്പെടെ ഓരോന്നോരോന്നായി എടുത്ത് ചിന്തിച്ചാൽ എല്ലാ അർത്ഥത്തിലും എല്ലാ വ്യാപ്തിയിലും ഒരുവന്റെ ബലത്തെ നശിപ്പിക്കുക മാത്രമാണ് ആധുനികത ചെയ്യുന്നത്. മിഥ്യ ആഹാരം, മിഥ്യാവിഹാരം, മിഥ്യാഹാര വിഹാരങ്ങളാണ് രോഗത്തിൻ്റെ പ്രകൃഷ്ടക്കാർ. മിഥ്യാഹാരങ്ങളും വിഹാരങ്ങളും കൊണ്ട് ദോഷകോപമുണ്ടാകുന്നു. വിഷയങ്ങളോട് മനസ്സ് ചേരുമ്പോൾ വിഷയധ്യാനം കൊണ്ട് തന്നെ സംഘമുണ്ടാകും. ചേർച്ച സംഘത്തോട് ഒപ്പം ഒന്നിനോട് ചേരുമ്പോൾ പക്വമല്ലാത്ത പച്ചയായ സുഖം പ്രതീതമാവും. കാമം കാ സുഖം ആമ പച്ച, മനസ്സ് ബുദ്ധി അഹങ്കാരം ഇവയെല്ലാം വിഷയാകാരകാരിതയിൽ പെടുന്നു. അത്യന്തം സൂക്ഷ്മങ്ങളായ ആയിരം ആയിരം പരിണാമങ്ങൾ ബുദ്ധിക്കും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ഉണ്ടാവും. ദോഷങ്ങൾ കോപിക്കാനിടയാവും. ദോഷകോപത്തെയാണ് ക്രോധം എന്ന് പറയാവുന്നത്. കരോധം, കരോധയേവ ക്രോധഃ. അതിനാൽ എല്ലാ വിഷയഭോഗവും അതിൻ്റെ മിഥ്യാഘട്ടങ്ങളിൽ ധർമാതിരിക്തമായ വേളകളിൽ ധർമ്മവിരോധിയായ ഇടങ്ങളിൽ രോഗകാരണമാകും. ഇതേ മനസ്സ് വിഷയങ്ങളിലേക്ക് ചേർന്ന് സംഘവും കാമവും ക്രോധവും സമ്മോഹവും സ്മൃതിഭ്രംശവും
ബുദ്ധിനാശവും പ്രണാശവും വരെ ഈ രോഗം നമ്മെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ, ഇതേ മനസ്സ് ആത്മാവുമായി ചൈതന്യവുമായി ചേർക്കുമ്പോൾ സ്വാസ്ഥ്യമുണ്ടാവുകയും ചെയ്യും. യോഗ ചിത്തവൃത്തി നിരോധ. എന്നാൽ ധാർമ്മികങ്ങളായ ഭോഗങ്ങളൊന്നും ധർമ്മത്തിന് അവിരുദ്ധങ്ങളായ കാമങ്ങളൊന്നും രോഗത്തെ ഉളവാക്കുന്നില്ല. അത് ജീവസന്ധാരണത്തിന് അത്യന്താപേക്ഷിതവുമാണ്. അപ്പോൾ സന്തുലിതമായ രൂപത്തിൽ ഭോഗം ആവശ്യമാണ്. ഹീനമിഥ്യാദിയോഗങ്ങളാണ് ഭോഗത്തെ രോഗാതുരതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ നിലയിൽ പഠിക്കുമ്പോൾ ആയുർവേദം രണ്ടു ഭാഗമാണ്. സ്വസ്ഥസ്യ സ്വാസ്ഥ്യ സംരക്ഷണം, ആതുരസ്യ ച വികാര പ്രശമനം. ഒന്ന്, രോഗത്തെ തടഞ്ഞു നിർത്തുക, പ്രിവെൻഷൻ. രണ്ട്, രോഗത്തെ ചികിത്സിക്കുക, ക്യൂർ. ഒന്നാമത്തത് സ്വാസ്ഥ്യം, അതായത് സദ്വൃത്തം, സ്വസ്ഥവൃത്തം. സദ്വൃത്തത്തിൽ ദിനചര്യ, ഋതുചര്യ, രസായനം, ആയുഷ്യം എന്നിങ്ങനെ വിധാനത്തോടുകൂടിയതാണ്. കായമെന്നാൽ ശരീരത്തെ കായം എന്ന് നാം പറയാറുണ്ട്. അതിൻ്റെയൊക്കെ വാക്കിൻ്റെ അർത്ഥം അതർഹിക്കുന്ന ഗൗരവത്തിലൊന്നും പഠിച്ചുകൊള്ളണമെന്നില്ല. ചീയതേ അനേന ഇതി കായ എന്ന് പറഞ്ഞാൽ ഏതൊന്നിൽ നിർമ്മാണ പ്രവൃത്തിയുണ്ടോ, ചയനം, കടഞ്ഞ് രൂപാന്തരപ്പെടുത്തി പ്രതിഷ്ഠിക്കുന്നത്, അത് കായം. അത് വികാരത്തിൻ്റെ ഒരു സ്വഭാവമാണ്, സൃഷ്ടിന്മുഖത. കായസംബന്ധമാകുമ്പോൾ ധനാത്മകമായ സൃഷ്ടിക്ക് നിദാനമാവും. കായം എന്നതുപോലെ ശരീരം ആവട്ടെ, ശീര്യതേ അനേന ഇതി ശരീര, ഏതൊന്ന് നാശോന്മുഖ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു അത് ശരീരം. ആധുനികത പ്രകാരം കായമെന്നാൽ അതിൻ്റെ പ്രവർത്തനം ആനബോളിസം, ശരീരമെന്നാൽ അതിൻ്റെ പ്രവർത്തനം കെറ്റബോളിസമാണ്. ജീവിത നിർവഹണത്തിന് ശക്തി അനിവാര്യമാണ്. ധാതുക്കളെ വിഭാഗവിധേയമാക്കി പരിണമിപ്പിച്ച് ശക്തിയുണ്ടാകും. ഒരു ധാതുവിൽ നിന്ന് മറ്റൊരു ധാതുവിലേക്കുള്ള പരിണാമത്തിൻ്റെ ശൃംഖല അപ്രകാരം സംഭവിക്കുന്നു. അതിൽ നിന്ന് ശക്തിയും മലവും സംജാതമാകുന്നു. ഇതുകൊണ്ട് ധാതുക്കളുടെ ക്ഷതിയും സംഭവിക്കുന്നു. ഇതിൻ്റെ പൂർത്തിക്ക് വേണ്ടിയാണ് നാം ആഹാരം കഴിക്കുന്നത്. ആഹ്രിയന്ത ഇത്തി ആഹാര എന്നതനുസരിച്ച് വിഷയങ്ങളെല്ലാം ആഹാരമാണ്. ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും എല്ലാം കായശരീരങ്ങളുടെ
സാമ്യാവസ്ഥ. ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധാദികൾ സ്വീകരിക്കുമ്പോൾ അവയ്ക്കനുസരണമായി കായവും ശരീരവും സംഭവിക്കുന്നു. ചയനവും ശീരണവും സംഭവിക്കുന്നു. അപ്പോൾ കായ ശരീരങ്ങളുടെ സാമ്യസ്ഥിതിയാണ് ആരോഗ്യം, അതിന് യോഗം. അതിൻ്റെ വൈകല്യം രോഗം. അപ്പോൾ ഈ രണ്ടു പ്രക്രിയകളുടെയും ഇടയ്ക്ക് സാമഞ്ജസ്യവും സമത്വവും ഉളവാക്കുന്നത് ദേഹം. ദേ എന്നും ഹാ എന്നും പിരിച്ചു മനസ്സിലാക്കാം. അഥവാ ധാര്യതേ ഇതി ദേഹ, ശരീരത്തെയും കായത്തെയും രണ്ടിനെയും ധരിക്കുന്നത് ദേഹം. അപ്പോൾ വൃദ്ധിക്ഷയങ്ങളുടെ സാമ്യവും സാമഞ്ജസ്യവും ആദാന വിസർജ്യങ്ങൾ. അവയുടെ സാമ്യവും സാമഞ്ജസ്യവും സമത്വവുമാണ് ദേഹധർമ്മം. ഈ രണ്ടു പ്രവർത്തനങ്ങളുടെയും കർത്തൃത്വം അഗ്നിയിലാണ്. അതുകൊണ്ട് സമാഗ്നി സാത്യത്തിൽ അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയാവുമ്പോൾ സമദോഷം, സമധാതു, സമമലക്രിയകൾ, സമാഗ്നി, ഇവയാണ് സ്വാസ്ഥ്യം. അപ്പോൾ അഗ്നിയുടെ ഹീനമിഥ്യാദിയോഗങ്ങൾ രോഗകാരണമാണ്. അതിൽ തന്നെ മന്ദാഗ്നി അത്യന്തം സൂക്ഷിക്കണം. രോഗാഹ സർവേ മന്ദാഗ്നൌ എന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചു വേണം രോഗത്തെ കണക്കാക്കാൻ. വികാരോ ധാതു വൈഷമ്യം, വികാരോ ധാതു വൈഷമ്യം സാമ്യം പ്രകൃതിരുച്യതേ സുഖസപ്ഞകം ആരോഗ്യം വികാരോ ദുഃഖമേവച എന്ന് ചരകം. ഈ ശ്ലോകങ്ങളിൽ ചരകൻ ദോഷധാതു മലങ്ങളുടെ സാമ്യാവസ്ഥ സ്വാസ്ഥ്യമാണെന്ന് പറയുന്നു. വിഷമാവസ്ഥ രോഗവും, സ്വാസ്ഥ്യം സുഖവും, രോഗം ദുഃഖവുമാണ്. ഏതൊരാകാശത്തിൽ നാം ഇരിക്കുന്നുവോ, ഏതൊരാകാശം നമ്മളിൽ ഇരിക്കുന്നുവോ, അത് സുഷ്ടുവും ദുഷ്ടുവും ആവുന്നതാണ് പ്രക്രിയ. സുസുഷ്ടു ശോഭനാനി ഇന്ദ്രിയാണി യസ്മിൻ തത് സുഖം, ദു അശോഭനാനി ഇന്ദ്രിയാണി ദുർഗാദാനി യസ്മിൻ തദ് ദുഃഖം, ദു ദുഷ്ടു അശോഭനാനി ഇന്ദ്രിയാണി ദുർഗാദാനി യസ്മിൻ തദ് ദുഃഖം, സുഹു പുണ്യം തസ്മാത് ഓഘതി ഉദ്ബദ്ധ്യത ഇതി സുഖം, ദുഹു പാപം തസ്മാത് ഓഘതി ഉദ്ബദ്ധ്യത ഇതി ദുഃഖം, സു അനുകൂലവേദനീയം സുഖം, ദു പ്രതികൂലവേദനീയം ദുഃഖം. അപ്പം ഇവയെല്ലാം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആയുർവേദം പറയുക, പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതി. അതുകൊണ്ട് എന്തു ആരോഗ്യം കാംക്ഷിക്കുന്നവർ പുണ്യരൂപേണ അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഈ മഹത്തായ ഇതിഹാസത്തെ നമുക്കായി ഉപദേശിച്ച ആയുർവേദത്തെ നമുക്ക് പ്രണമിക്കാം.